ഭീമമായൊരു തുക ചികിത്സയ്ക്ക് മാത്രം ആവശ്യം വരുന്നവരാണ് വൃക്കരോഗികൾ. ജില്ലാ പഞ്ചായത്ത് മുഖേന നടപ്പാക്കിയിരുന്ന ജീവനം പദ്ധതി പ്രകാരം പ്രതിമാസം കിട്ടിയിരുന്ന 3000 രൂപ നിലച്ചതോടെ മരുന്നുകൾ വാങ്ങാനും യാത്രയ്ക്കുമൊക്കെ കടം വാങ്ങേണ്ടുന്ന അവസ്ഥയിലാണിവർ. വയനാട്ടിൽ മാത്രം 450 വൃക്കരോഗികളാണ് പദ്ധതി നിലച്ചതോടെ ദുരിതം നേരിടുന്നത്. ഇവരിൽ ഒരാളായ കണ്ണൂർ ചന്ദനാമ്പാറയിൽ നിന്നും ഡയാലിസിസിന് മാത്രമായി മാനന്തവാടിയിൽ എത്തുന്ന മേരി ജോസഫിന്റെ കഥ ഇങ്ങനെ. അങ്ങനെ ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്തായി ജീവന്റെ പദ്ധതിക്കാരി ഞങ്ങൾക്ക് ഈ 3000 രൂപ വെച്ച് തന്നോണ്ടിരുന്നു. അത് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. അത് തിരിച്ച് അവർ ഗവൺമെന്റിലേക്ക് എടുത്തു. ഗവൺമെന്റിലേക്ക് അത് എടുക്കേണ്ട ആവശ്യം ഒന്നുമില്ല. കാരണം ഞങ്ങൾക്ക് 5 ലക്ഷം രൂപയുണ്ട് ആരോഗ്യ ഇൻഷുറൻസിൽ. ഞങ്ങൾക്ക് ഈ പൈസ തിരികെ തരണം. കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് ചെയ്യേണ്ടതൊന്നുമില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് എന്ത് ചെയ്യണം ചോദിച്ചാൽ ഞങ്ങൾ ഡയാലിസിസുകാരെല്ലാവരെയും കൊന്നുകളയണം. ജീവനം പദ്ധതി പ്രകാരം രോഗികളുടെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് നിക്ഷേപിച്ചിരുന്ന തുക ഡയാലിസിസ് സെന്ററുകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതോടെ തുടങ്ങിയതാണ് ഇവരുടെ ഈ പ്രതിസന്ധി. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ്, കാരുണ്യ പദ്ധതി എന്നിവ പ്രകാരം ഒരു രോഗിക്ക് 990 രൂപ ഡയാലിസിസിനായി അനുവദിക്കുന്നുണ്ട്. അതിനു പുറമെ ജീവനം പദ്ധതി തുക കൂടി ആശുപത്രികൾക്ക് നൽകിയതുകൊണ്ട് രോഗികൾക്ക് ഗുണമില്ല. ഇപ്പം ജീവനം പദ്ധതി നമുക്ക് ഇപ്പം ഡയാലിസിസ് സെൻ്ററിലേക്ക് മാറ്റിയാൽ കൊടുത്താൽ മതി, രോഗികൾക്ക് നേരിട്ട് നൽകണ്ട എന്നാണ് ഇപ്പം മന്ത്രി ബഹുമാനപ്പെട്ട എ സി മൊയ്തീൻ സാറിൻ്റെ ഉത്തരവ് പ്രകാരം. ഈ ഉത്തരവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഉത്തരവ് പ്രകാരം ജില്ലാ പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ ആരെ ആശ്രയിച്ചാലും ഞങ്ങൾക്ക് ഒരു നേരത്തെ മരുന്നിന് പോലും പൈസ കിട്ടാനുള്ള ഒരു സാഹചര്യമാണ്. ഞങ്ങളുടെ ജീവിതം വളരെ വഴിമുട്ടി നിൽക്കുകയാണ്. കാരുണ്യ ലോട്ടറി പ്രകാരവും സാമൂഹിക സുരക്ഷാ മിഷന്റെ ക്ഷേമ പെൻഷനും ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നില്ല. വൃക്കരോഗികളുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ചാണ് നിലവിൽ ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. റിപ്പോർട്ടർ, വയനാട്.